ഞാൻ സംബന്ധിച്ചാണ് നെക്സ്റ്റ് വീഡിയോ ആണ് സ്റ്റാർട്ട്. ഫസ്റ്റ് ഐറ്റം നല്ല കളർ കോമ്പിനേഷൻ ആണ്. സോഫ്റ്റ് സിൽക്കിന്റെ ഫാബ്രിക് ആട്ടോ. അത് ആ മെറ്റീരിയലും കൂടിയതാണ്, കാണാനും അടിപൊളിയാണ്. ഭയങ്കര റീസണബിൾ പ്രൈസുമാണ്. ബോട്ടം വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ. ദുപ്പട്ട നല്ല ലെങ്തി ആയിട്ട് ഡബിൾ ടോണിൽ വരുന്ന ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ സിഗ്സാഗിൻ്റെ പാറ്റേൺ, അതിൽ ചെറിയ കത്താവർക്കിൻ്റെ ആ ഒരു ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു ഗ്ലാസ് വർക്കും പോയിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. നമ്മളെ സോഫ്റ്റ് സിൽക്കിൻ്റെ നല്ല ഫാബ്രിക് ആയത്. നമ്പർ AK 949, റേറ്റ് 990 രൂപയുള്ളൂ. 999 വലിയ വ്യത്യാസമൊന്നുമില്ല. സിക്സാഗ് അടിപൊളിയായിട്ടോ. സിക്സാഗ് നല്ല, പിന്നെ ഇത് നോർമലായിട്ട് വരുന്ന സൈസ് പ്രിൻ്റ് ആണ്. ഫ്രണ്ട് പോർഷനിൽ ഇതിലും ആ ഒരു കുഞ്ഞു കുഞ്ഞ് ത്രെഡ് വർക്കും കുഞ്ഞ് സീക്വൻസിൻ്റെ ഡിസൈനും ഉണ്ട്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയ്ക്കും ബോട്ടത്തിനൊന്നും വ്യത്യാസമൊന്നുമില്ല കേട്ടോ. യോക്കിലുള്ള ആ പ്രിൻറ്റിന് മാത്രമേ വേരിയേഷനുള്ളൂ. കളർ കോമ്പിനേഷനൊക്കെ സെയിം ആണ്. ഇതൊരു ഓഫ് വൈറ്റ് കളറാണേ. നല്ല രസമായിട്ടോ ഈ കളർ കോമ്പിനേഷൻ കാണാനായിട്ട്. നിങ്ങൾക്ക് ഇത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നതുകൊണ്ട് സ്ഥിര ഉപയോഗത്തിനാണെങ്കിലും എടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഭയങ്കര റഫായിട്ട് ഉപയോഗിക്കരുത്. കൂടിയ മെറ്റീരിയലാണ് ഇത്. നമ്പർ വരുന്നത് AK 993, റേറ്റ് 999.